Swimming Birds Club Kannur welcomes you all. നമുക്കറിയാം സച്ചിനൊക്കെ ഒരു ഗ്യാസ് കൊണ്ട് സച്ചിനൊക്കെ ലോകത്തിൻ്റെ മുഴുവൻ സച്ചിൻ അതുമായിട്ട് തന്നെ ഒരു നമ്മൾ പഠിക്കുന്ന അതിനോടുകൂടി തന്നെ നമ്മൾ ഒരു അപകടത്തിൽപ്പെടുന്ന ഒരാളെ കൂടി രക്ഷിക്കപ്പെടുന്ന ഒരു ഇവൻ്റാണ്. മക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പഠിക്കാൻ വരുന്ന സമയത്ത് ആരാണോ നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ അത് അത്രയും ശ്രദ്ധയോട് നിങ്ങളെ ഒരു തമാശ വലിയ അപകടത്തിലേക്ക് മാറും. അതായത് ആ തമാശകൾ ഈ പൂളിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഈ അവരത് നേരിട്ട് കാണിക്കുന്നില്ലാന്ന് നിങ്ങൾ അതിന് അവരോട് കൂടെ വളരെയധികം സഹകരിക്കണം. എല്ലാവരും ഇത്രയും നല്ലൊരു സത്യം പറയാൻ നല്ലൊരു ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹം ആലച്ചേരിയിൽ നിന്ന് വരിക. നമസ്കാരം. ഞങ്ങളൊക്കെ നീന്തൽ പഠിപ്പിക്കുന്നത് ഈ ഫസ്റ്റ് തന്നെ ഒരു ആശങ്ക എന്ന് വെച്ചാൽ ഇത്രയും കുട്ടികൾ സുരക്ഷയാസം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ലൈഫിലേക്കുള്ള ഒരു ഭാവി ജീവിതത്തിലേക്കുള്ള സ്പോർട്സിൻ്റെ ഐറ്റം കൂടി നോക്കുകയാണെങ്കിൽ വളരെ ആൾക്കാർ വരുന്ന കുട്ടികളാണ് ഇന്നത്തെ മക്കളൊക്കെ. അപ്പോൾ എക്സ്ട്രാ ഓർഡർ അല്ലെങ്കിൽ എക്സ്ട്രാ കാര്യം അപേക്ഷിച്ചാൽ മതി. അപ്പോൾ അതിനും കൂടി നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനില്ല വിദ്യാഭ്യാസപരമായിട്ടും. അപ്പോൾ അത് ഇത് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ലോകത്തിലെ ഏറ്റവും നല്ല ഒരു എക്സസൈസ് കൂടിയാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, നമുക്കെല്ലാം മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇവരെ അത്രയും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഞാനൊരു 2000 മേലെ കുട്ടികളെ പഠിപ്പിച്ചു. കുട്ടികൾ വരും മുതിർന്നവരും പല ഏജിലുള്ള ലേറ്റസ്റ്റായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു സുരക്ഷ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇത് മുന്നിട്ടിറങ്ങി അവരുടെ ജീവിതത്തിൽ അവർക്ക് കലാശയം അപകടം വരില്ല. അതുകൊണ്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന നമ്മുടെ ക്ലബിനും പ്രവൃത്തി ചെയ്യുന്നത് നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇതിനോട് അപ്പം ഇതിന് ശാസ്ത്രീയപരമായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നല്ലവരായ നാട്ടുകാർ, അതുപോലെ നീന്തൽ പരിശീലകർ നീന്തൽ പഠിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തി എല്ലാവരും പങ്കാളികളാകണം. ഞാനും നാളെ മുതൽ ഇതിൽ പങ്കാളിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഡിസ്ട്രിക്ട് കോമ്പറ്റീഷൻ പങ്കെടുക്കാം.
Tay